ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 हरे ഹരേ कृष्ण माताजी, प्रणाम माताजी। हरे कृष्ण ഹരേ ഹരേ കൃഷ്ണൻ. ഹരേ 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 രാമ രാമ ഹരേ ഹരേ. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ माताजी। മാതാജി. പ്രണാമം. ഹരേ മാതാജി പ്രണാമം. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീഗുരുവം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീകൃഷ്ണ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാതാവിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. അപ്പൊ നമ്മള് അധ്യായം 12 കഴിഞ്ഞു അല്ലെ, 11 കഴിഞ്ഞു, 12 തുടങ്ങാൻ പോണു. 11ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഹരേ കൃഷ്ണ, ഭഗവാൻ ദ്വാരകയിലേക്ക് പ്രവേശിക്കുവാണ് അല്ലെ. പ്രവേശിക്കുമ്പോ തന്നെ എന്താണ്, ശംഖ് ഊതിക്കൊണ്ടാണ് ഭഗവാൻ പ്രവേശിക്കുന്നത്. അവിടെ പറയുന്നുണ്ട് ഭഗവാന്റെ ശംഖ് ഊതുന്നത് ഭഗവത്ഗീതയിലും പറയണ്ടായത്. ദുര്യോധനന്റെ ഹൃദയം പിളർന്നു, ദുര്യോധനാദികളുടെ ഹൃദയം പിളർന്നു അല്ലെ. അതുപോലെ ഇവിടെയും പറയുന്നു ഭക്തന്മാരുടെ സന്തോഷമാണ്, ഭഗവാന്റെ സംരക്ഷണമാണ് കിട്ടുന്നത്. അഭക്തന്മാർക്ക് അല്ലെങ്കിൽ ആസുരിക പ്രവൃത്തി ചെയ്യുന്നവർക്ക് എന്താണ്, ഭയം ഉണ്ടാക്കുന്നതാണ് ഭഗവാന്റെ ശംഖനാദം എന്ന് പറയണ്ടായി അവിടെ അല്ലെ. അതുപോലെ ശംഖ്, വെളുത്തിരിക്കുന്ന ശംഖ് അരുണാഭമായി മാറി ഭഗവാന്റെ ചുണ്ട് സ്പർശിച്ചപ്പോ എന്ന് പറഞ്ഞപ്പോ അതീന്ദ്രിയമായി മാറി. ആ ഭൗതികമായ ശംഖ് പോലും ഭഗവാനെ സ്പർശിക്കുമ്പോൾ അതീന്ദ്രിയമായി മാറുന്നു എന്ന് നമ്മൾ കണ്ടു. പിന്നെ എന്താണ് അവിടെ പറഞ്ഞത്, ദ്വാരകയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉള്ള അലങ്കാരങ്ങള്. ദ്വാരക വലിയ പട്ടണമാണ് അല്ലെ, നമ്മൾ ഇന്ന് കാണുന്ന വലിയ സിറ്റി പോലത്തെ ഒരു പട്ടണം തന്നെയാണ് ആ ദ്വാരക ഉണ്ടായിരുന്നത്. വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചു. അതുപോലെ മട്ടുപ്പാവിൽ നിന്നാണ് സ്ത്രീകളൊക്കെ നോക്കിയത് പറഞ്ഞു. അപ്പൊ 2 നില ബിൽഡിങ്ങുകളാണ് എന്തായാലും എല്ലാ വീടുകളും അല്ലെ. ആ ഒരു കാലഘട്ടത്തിലും അത്രയും വലിയ വീടുകളായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാ ഐശ്വര്യങ്ങളോടും കൂടിയായിരുന്നു ദ്വാരക ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ദ്വാരകയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുമ്പോ എന്തൊക്കെ വെച്ചാണ് അലങ്കാരങ്ങൾ ഉണ്ടായത്? മാവില, വാഴക്കൊലകള് അല്ലെ, കവുങ്ങ്, ഇതൊക്കെ വെച്ച് തോരണങ്ങളൊക്കെ തൂക്കി അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഭഗവാനെ ആരതി ചെയ്യാൻ വേണ്ടിയിട്ട് ധൂപം, ദീപം, അതുപോലെ ഭഗവാന് ഇഷ്ടപ്പെട്ട ഭോജനങ്ങൾ ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഭഗവാനെ നിവേദിച്ച് അത് പ്രസാദാക്കി മറ്റുള്ളവർക്ക് സപ്ലൈ ചെയ്യുകയും ചെയ്തു അല്ലെ. പ്രസാദ വിതരണം ഉണ്ടായി അവിടെ. അതുപോലെ ഭഗവാനെ സ്വീകരിക്കാനായിട്ട് പുഷ്പങ്ങളും ഫലങ്ങളും അതുപോലെ ഉടയാത്ത വിത്തുകള്, ധാന്യങ്ങള്, അതൊക്കെ വെച്ചുകൊണ്ട് വിതറി ഭഗവാനെ സ്വീകരിക്കുകയുണ്ടായി. പിന്നെ സ്ത്രീകളായിട്ടുള്ളവരൊക്കെ മട്ടുപ്പാവിൽ ഇരുന്നുകൊണ്ടാണ് ഭഗവാനെ സ്തുതിക്കുകയുണ്ടായി. അപ്പൊ ഇവരൊക്കെ സ്തുതിക്കുന്നുണ്ട് അല്ലെ. അതും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. ആരൊക്കെ ഭഗവാനെ സ്വീകരിക്കാൻ വന്നിട്ടുണ്ടോ അവരൊക്കെ ഭഗവാനെ സ്തുതിക്കുന്നുമുണ്ട്. അങ്ങനെ സ്ത്രീകളും വന്നു അവിടെ. സ്ത്രീകൾ പക്ഷെ ഒരിക്കലും മിങ്കിൾ ചെയ്ത് വന്നില്ല. അവരെന്താ ചെയ്തത്, മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് ലജ്ജയോടുകൂടി ഭഗവാനെ വീക്ഷിച്ചു എന്ന് നമ്മൾ കണ്ടു. പിന്നെ ഭഗവാന്റെ കൊട്ടാരത്തിലേക്ക് പോയപ്പോ ഭഗവാന്റെ അച്ഛനും അമ്മയും അച്ഛന്റെ അമ്മയുടെ അടുത്ത് പോയപ്പോ ഭഗവാനെ എങ്ങനെയാണ് സ്വീകരിച്ചത് അല്ലെ. ഒരമ്മ എങ്ങനെയാണ് മകനെ സ്വീകരിക്കുന്ന ആ ഒരു വാത്സല്യത്തോടു കൂടി ഭഗവാന്റെ അമ്മമാരൊക്കെയും എന്നാണ് പറഞ്ഞത്. അപ്പൊ വസുദേവരുടെ ഭാര്യമാരൊക്കെയും ഉണ്ടായിരുന്നു അവിടെ. വസുദേവർക്ക് 18 പത്നിമാരുണ്ടെന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ അത്രയും ഭാര്യമാരും ഭഗവാനോട് മാതൃവാത്സല്യത്തോടു കൂടിയാണ് ഇടപഴകിയിട്ടുണ്ടായിരുന്നത്. ഭഗവാനെ സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിട്ടുണ്ടായതെന്ന് നമ്മൾ കണ്ടു. അതുപോലെ ദ്വാരകയിലെത്തിയപ്പോ 16,108 കൊട്ടാരങ്ങളിലേക്കും ഭഗവാൻ ഒരേ സമയം പ്രവേശിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാന്റെ പത്നിമാരെങ്ങനെയാണ് ഭഗവാനെ സ്വീകരിച്ചത്? ആദ്യം കണ്ണുകൊണ്ട് ഭഗവാനെ ആലിംഗനം ചെയ്തു, പിന്നെ ഹൃദയത്തിൽ ഭഗവാനെ ആലിംഗനം ചെയ്തു. അതിനുശേഷം
താങ്കളുടെ മക്കളെ വിട്ടിട്ട് മക്കളെ കൊണ്ട് ഭഗവാനെ ആലിംഗനം ചെയ്യിച്ചു. അപ്പോ എങ്ങനെയാണ് ഒരു ഭാര്യ ഭർത്താവിനെ സ്വീകരിക്കേണ്ടതെന്നും അവിടെ നമ്മൾ കണ്ടു അല്ലെ. ഹരികൃഷ്ണ. അപ്പൊ നമ്മള് ഇപ്പോ അടുത്ത അധ്യായം 12ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുവാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോർസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേക ബന്ധോ മത്സംഗിൻ മത്കുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മതാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 12 പരീക്ഷിത് മഹാരാജാവിന്റെ ജനനം. ശ്ലോകം 1. ശ്രീ ശൗനക ഉവാച. അശ്വത്ഥാംനോപസൃഷ്ടേന ബ്രഹ്മശീഷ്ണോരു തേജസാ ഉത്തരായാഹ തൂ ഗർഭ ഈശേനാ ജീവിതഃ പുനഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശൗനക ഉവാച. അശ്വത്ഥാംനോപസൃഷ്ടേന ബ്രഹ്മശീഷ്ണോരു തേജസാ ഉത്തരായാഹ തൂ ഗർഭ ഈശേനാ ജീവിതഃ പുനഃ. ഹരേ കൃഷ്ണ. ശ്രീ ശൗനക ഉവാച. ശൗനക ഋഷി പറഞ്ഞു. അശ്വത്ഥാംന അശ്വത്ഥാമാവിന്റെ ദ്രോണപുത്രൻ ഉപസൃഷ്ടേന പ്രയോഗിക്കയാൽ ബ്രഹ്മശീഷ്ണ അലംഘ്യമായ അസ്ത്രം ബ്രഹ്മാസ്ത്രം കുരു തേജസ അതിതാപത്താൽ ഉത്തരായാഹ ഉത്തരയുടെ പരീക്ഷിത്തിന്റെ മാതാവ് ഹതഹ നശിപ്പിക്കപ്പെട്ട ഗർഭ ഗർഭം ഈശേന പരമപുരുഷനാൽ ആജീവിത പുനരുജ്ജീവിപ്പിച്ചു പുനഃ വീണ്ടും. വർത്തനം ഭാവത്തം എസി ഭക്തി വേദാന്ത സമ്മിശ്ര പ്രഭുപാദ്യിച്ചെ. ശൗനക ഋഷി പറഞ്ഞു. അശ്വത്ഥാമാവിനാൽ അയക്കപ്പെട്ട ഭീഷണവും അലംഘ്യവുമായ ബ്രഹ്മശാസ്ത്രത്താൽ പരീക്ഷിത് മഹാരാജാവിന്റെ മാതാവായ ഉത്തരയുടെ ഗർഭം നശിപ്പിക്കപ്പെട്ടു. എന്നാൽ പരമപുരുഷ ഭഗവാനാൽ പരീക്ഷിത് മഹാരാജാവ് രക്ഷിക്കപ്പെട്ടു. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടതാണ് ഈ ഒരു കാര്യം അല്ലെ. ഉത്തര ഭഗവാനെ ആശ്രയിക്കുന്നത്, അതായത് കൊത്തിസ്തുതിക്ക് തൊട്ട് മുമ്പായിട്ട് ഉത്തര ഭഗവാന്റെ അടുത്ത് പോയി എന്റെ ഗർഭത്തെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരുന്ന ഒരു രംഗം നമ്മൾ കണ്ടതാണ്. അവിടെ നമ്മളെ ഭഗവാൻ രക്ഷിച്ചു എന്ന് സിമ്പിൾ ആയിട്ട് സുഖദേവ ബ്രഹ്മർഷി പറഞ്ഞു വെച്ചു. ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട് ഇങ്ങനെയാണ് പരീക്ഷിത് മഹാരാജാവിനെ ഉത്തരയുടെ ഗർഭത്തിൽ നിന്ന് സംരക്ഷിച്ചതെന്ന്. അപ്പൊ ഇവിടെ ശൗനകാദി മഹർഷിമാര് പറയാണ്, അശ്വത്ഥാമാവിനാൽ അയക്കപ്പെട്ട ഭീഷണവും അലംഘ്യവുമായ ബ്രഹ്മാസ്ത്രത്താൽ, അതായത് അശ്വത്ഥാമാവ് വിട്ടിരിക്കുന്ന ആ ബ്രഹ്മാസ്ത്രത്താൽ ശരിക്കും ഉത്തരയുടെ ഗർഭം പരിപൂർണമായിട്ടും നശിപ്പിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. പക്ഷേ പരമപുരുഷന് ഭഗവാനാൽ പരീക്ഷിത് മഹാരാജാവ് വീണ്ടും സംരക്ഷിക്കപ്പെട്ടു. പുനരുജ്ജീവിച്ചു എന്നാണ് പറയുന്നത്. ആജീവിത പുനഃ, വീണ്ടും തിരിച്ചു ജീവിതത്തിലേക്ക് കൊണ്ടുവരാണ്. അതായത് നശിച്ചു പോയ ഒരു ഭ്രൂണത്തെ ഭഗവാൻ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുകയാണ് ചെയ്തത്. ഭാരതമേസി ഭക്തി വേദാന്ത സമ്മിശ്ര പ്രഭുപാദ്യിച്ചെ. നൈമിഷാരണ്യത്തിൽ സമ്മേളിച്ച ഋഷിമാർ പരീക്ഷിത് മഹാരാജാവിന്റെ ജനനത്തെ സംബന്ധിച്ച് സൂത ഗോസ്വാമിയോട് ആരാഞ്ഞു. എന്നാൽ കഥാഖ്യാന വേളയിൽ ദ്രോണപുത്രന്റെ ബ്രഹ്മാസ്ത്ര പ്രയോഗവും അർജുനനാൽ അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടതും രാജ്ഞി കുന്തിദേവിയുടെ പ്രാർത്ഥനകളും പാണ്ഡവർ ഭീഷ്മരെ ശരശയ്യയിൽ ദർശിച്ചതും ഭീഷ്മദേവന്റെ പ്രാർത്ഥനകളും അനന്തരം ഭഗവാൻ ദ്വാരകാ പ്രയാണവും ചർച്ച ചെയ്യപ്പെട്ടു. ഭഗവാന്റെ ദ്വാരകാ പ്രയാണവും ചർച്ച ചെയ്യപ്പെട്ടു. അപ്പൊ നേരത്തെ, അതായത് ഭാഗവതം തുടങ്ങിയ വഴിക്ക് തന്നെ ഈ ഒരു കാര്യം ശൗനകാദി മഹർഷിമാര് പരീക്ഷിത് മഹാരാജാവിന്റെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായി അല്ലെ. അവിടെയാണ് നമ്മൾ ഭാഗവതം സ്റ്റാർട്ട് ചെയ്തത്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ദ്രോണപുത്രന്റെ ബ്രഹ്മാസ്ത്ര പ്രയോഗവും പിന്നെ അർജുനനാൽ എങ്ങനെയാണ് ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെട്ടത്, അതായത് ദ്രൗപദിയുടെ 5 മക്കളെ കൂടെ കൊല ചെയ്യണ്ടായി ആര്, അശ്വത്ഥാമാവ് അല്ലെ. അപ്പൊ അതായത് ആദ്യം ഉത്തരയുടെ ഗർഭം അലസിപ്പിക്കാൻ ശ്രമിച്ചു. അതിനുശേഷം
അല്ല അതിനു മുമ്പല്ലേ, അതിനു മുമ്പാണ് ദ്രൗപദിയുടെ മക്കളെ ശരിക്കും പറഞ്ഞാൽ യുദ്ധം കഴിഞ്ഞ വഴിക്ക് തന്നെ ദ്രൗപദിയുടെ മക്കളെ വധിക്കുന്നുണ്ട്. ഉത്തരയുടെ ഇത് കുറച്ച് കഴിഞ്ഞല്ലേ വരുന്നത്. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു. അതായത് ദ്രൗപദിയുടെ മക്കളെ വധിച്ചു കഴിഞ്ഞപ്പോ എങ്ങനെയാണ് ദ്രോണപുത്രനെ പാതി തലയൊക്കെ മുണ്ടനം ചെയ്ത് വിട്ടതാണ്. അതിനുശേഷം വീണ്ടും അദ്ദേഹം വന്ന് ആക്രമിക്കുകയാണ് ഉത്തരയുടെ ഗർഭത്തെ. അതായത് ഒരു കുട്ടി പോലും ബാക്കി ഉണ്ടാവരുത് എന്ന് കരുതിക്കൊണ്ടാണ് ഉത്തരയുടെ ഗർഭത്തിന് നേരെ അദ്ദേഹം ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നത്. അപ്പൊ അതും ഒക്കെ പറഞ്ഞു. പിന്നെ കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ അതിനുശേഷം 8ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു. ഭീഷ്മദേവരെ ശതശയ്യയിൽ നിന്നുള്ള ദർശിക്കലും ഉപദേശവും ഒക്കെ ചെയ്ത ഭീഷ്മദേവന്റെ പ്രാർത്ഥനകള് അതൊക്കെ 9ാമത്തെ അധ്യായത്തിൽ വന്നിട്ടുണ്ട്. പിന്നീട് ഭഗവാന്റെ ദ്വാരകാ പ്രയാണവും ചർച്ച ചെയ്യപ്പെട്ടു 10 അല്ലെ. പിന്നെ ദ്വാരകാ പ്രവേശം 11ാമത്തെ അധ്യായം. അത്രയും കാര്യങ്ങള് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഭഗവാൻ ദ്വാരകയിൽ വന്നു ചേർന്നതും 16,000 രാജ്ഞിമാരോടൊപ്പം വസിച്ചതും ഒക്കെ വർണ്ണിക്കപ്പെട്ടു. ഋഷിമാർ അവണ്ണമുള്ള വിവരണങ്ങൾ കേൾക്കുന്നതിൽ നിമഗ്നരായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ ആദ്യം പറഞ്ഞു വെച്ച വിഷയത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കയാൽ ശൗനക ഋഷി അന്വേഷണം ഉന്നയിച്ചു. അങ്ങനെ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച വിഷയം പുനരാരംഭിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ ആദ്യം പറഞ്ഞു വെച്ചതാണ് ഉത്തരയുടെ ഗർഭത്തിന് നേരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചത്. അപ്പൊ എങ്ങനെയാണ് ഭഗവാൻ പരീക്ഷിത് മഹാരാജാവിനെ രക്ഷിച്ചത് എന്ന് അറിയാൻ ആർക്ക് ആഗ്രഹമുണ്ട്? ഇപ്പോ ശൗനകാദി മഹർഷിമാർക്ക് ആഗ്രഹം. ഓം നമോ ഭഗവതി വാസുദേവായ. തസ്യ ജന്മ മഹാപുത്രഃ കർമാണി ച മഹാത്മനഃ നിധനം ച യഥൈവാതി സപ്രീത്യാഗതവാൻ യഥാ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ജന്മ മഹാബുദ്ധേ കർമാണി ച മഹാത്മനഃ നിധനം ച യഥൈവാസി സപ്രീത്യാഗതവാൻ യഥാ. ഹരേ കൃഷ്ണ. തസ്യ അദ്ദേഹത്തിന്റെ മഹാരാജാവ് പരീക്ഷത്തിന്റെ ജനനം മഹാബുദ്ധേഹേ മഹാബുദ്ധിയുടെ കർമാണി കർമ്മങ്ങൾ ച മഹാ ആത്മനഃ മഹാഭക്തന്റെ നിധനം മരണം ച യഥ അതേ പ്രകാരം ഏവ നിശ്ചയമായി ആസി സംഭവിച്ചു. സ അദ്ദേഹം പ്രേത്യ മരണാനന്തര പ്രാപ്യസ്ഥാനം ഗതവാൻ പ്രാപ്തമാക്കി യഥാ അവണ്ണം അതേവണ്ണം. വർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ്. അതിബുദ്ധിമാനും ശ്രേഷ്ഠ ഭക്തനുമായ പരീക്ഷിത് ചക്രവർത്തി ആ ഗർഭത്തിൽ ജനിച്ചത് എപ്രകാരമാണ്? അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത് എങ്ങനെയാണ്? മരണാനന്തരം അദ്ദേഹം പ്രാപ്തമാക്കിയത് എന്ത്? അപ്പൊ കുറെ ചോദ്യങ്ങളാണ്. നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു. ശ്രീമദ് ഭാഗവതം എങ്ങനെയാണ് കേൾക്കേണ്ടത്? വിനയാന്വിതമായിട്ട് എങ്ങനെയാണോ ഭാഗവത ആചാര്യന്മാര് പറഞ്ഞു തരുന്നത് അദ്ദേഹത്തോട് വിനയാന്വിതമായി ചോദ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം എന്ന് കണ്ടു അല്ലെ. അപ്പൊ ശൗനകാദി മഹർഷിമാര് സൂത ഗോസ്വാമിയോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എങ്ങനെയാണ് അതിബുദ്ധിമാനും ശ്രേഷ്ഠ ഭക്തനുമായ പരീക്ഷിത് ചക്രവർത്തി ഉത്തരയുടെ ഗർഭത്തിൽ ജനിച്ചത് ഏത് പ്രകാരമാണ്? അതുപോലെ അദ്ദേഹത്തിന്റെ മരണം എങ്ങനെ സംഭവിച്ചു? മരണാനന്തരം അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു? ഇത്രയും കാര്യങ്ങള് ശൗനകാദി മഹർഷിമാര് സൂത ഗോസ്വാമിയോട് ചോദിക്കുകയാണ്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ചെയ്തു. പരീക്ഷിത് ചക്രവർത്തിയുടെ പുത്രന്റെ കാലം വരെയെങ്കിലും ഹസ്തിനപുരത്തിലെ ഇന്നത്തെ ഡൽഹി രാജാക്കന്മാർ ലോക ചക്രവർത്തിമാരായിരുന്നു. മാതാവിന്റെ ഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ മഹാരാജാവ് പരീക്ഷിത് ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു. ആകയാൽ ഒരു ബ്രാഹ്മണ പുത്രന്റെ ദ്വേഷ നിമിത്തമുള്ള അകാല മൃത്യുവിൽ നിന്നും അദ്ദേഹത്തെ നിശ്ചയമായും രക്ഷിക്കാവുന്നതാണ്. മഹാരാജാവ് പരീക്ഷിത്ത് പദവി ഏറ്റ ശേഷം ഉടൻ തന്നെ കലിയുഗം പ്രവർത്തിക്കുവാൻ ആരംഭിച്ചു. ആയതിനാൽ ആശങ്കയുടെ ആദ്യ സൂചന അത്രത്തോളം അതിബുദ്ധിമാനും ഭക്തനുമായ രാജാവായ പരീക്ഷിത് മഹാരാജാവിനെ ശപിച്ചതിൽ പ്രകടമാക്കപ്പെട്ടു. നിസ്സഹായരായ പ്രജകളുടെ സംരക്ഷകനാണ് രാജാവ്. മാത്രവുമല്ല അവരുടെ ക്ഷേമവും സമാധാനവും സമൃദ്ധിയും അദ്ദേഹത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നിർഭാഗ്യവശാൽ അധപതിച്ച കലിയുഗത്തിന്റെ ദുഷ്പ്രേരണയാൽ ഹതഭാഗ്യനായ ഒരു ബ്രാഹ്മണപുത്രൻ നിരപരാധിയായ പരീക്ഷിത് മഹാരാജാവിനെ ശപിക്കാൻ നിയുക്തനാക്കപ്പെടുകയും അപ്രകാരം രാജാവിന് 7 ദിവസങ്ങൾക്കകം മൃത്യു വരിക്കാൻ സ്വയം തയ്യാറാകേണ്ടതായും വന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ കലികാലം, എപ്പോഴാണ് കലികാലം സ്റ്റാർട്ട് ചെയ്തത്? പറയുന്നത് മഹാഭാരത യുദ്ധം തുടങ്ങിയ സമയത്ത് കലികാലം സ്റ്റാർട്ട് ചെയ്തു എന്നാണ് പറയുന്നത്.
പക്ഷേ കലിപ്രഭവം അത് ശരിക്കും അതിന്റെ കൊടുമ്പിരിക്കൊള്ളുക എന്ന് പറയുന്നില്ല, അതിന്റെ എന്താ പറയാ മാക്സിമം ആയിട്ട് ആ പ്രോബ്ലംസ് ഒക്കെ വരിക എന്ന് പറയുന്നത് ഭഗവാൻ ഇവിടുന്ന് തിരോഭവിച്ചപ്പോഴാണ് ആ പ്രോബ്ലംസ് ഒക്കെ നമുക്കിവിടെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ തുടങ്ങിയത്. അതായത് നമ്മൾ ശരിക്കും അനുഭവിച്ചറിയാൻ തുടങ്ങി ഇവിടെ കലിയുഗമാണ് എന്നുള്ളത്. അതുവരെ ഭഗവാൻ ഇവിടെ ഉള്ളത് കൊണ്ട് കലിക്കധികം എന്താ പറയാ ശക്തി പ്രാപിക്കാൻ സാധിച്ചിട്ടുണ്ടായില്ല. അപ്പോ മഹാഭാരത യുദ്ധം തുടങ്ങിയപ്പോ തന്നെ കലിയുഗം ശരിക്കും സ്റ്റാർട്ട് ചെയ്തു. ഭഗവാൻ ഇവിടുന്ന് പോയതോടുകൂടി കലിയുഗം വളരെ പ്രബലമായി. അപ്പൊ ആ സമയത്ത് തന്നെ ഈ യുധിഷ്ഠിരനും അതുപോലെയുള്ള പാണ്ഡവരൊക്കെയും വിരമിക്കുന്നുണ്ട് ഇവിടുന്ന്. കലിയുഗം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് അവരിവിടെ നിൽക്കുന്നില്ല. അവർ പരീക്ഷിത് മഹാരാജാവിന് ജോലി ഭാരം ഏൽപ്പിച്ചു കൊടുത്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ട്രെയിനിങ് കൊടുത്ത് ഇവിടെ രാജ്യഭാരം ഏൽപ്പിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പറയാണ് പരീക്ഷിത് ചക്രവർത്തിയുടെ, അതായത് പരീക്ഷിത് ചക്രവർത്തിയുടെ പുത്രന്റെ കാലം വരെയെങ്കിലും. ആരാണ് പരീക്ഷിത് ചക്രവർത്തിയുടെ പുത്രൻ എന്ന് പറയുന്നത്? ജനമേജയനാണ് കേട്ടോ. ജനമേജയന്റെ കാലം വരെയെങ്കിലും ഹസ്തിനപുരത്തിലെ ഇന്നത്തെ ഡൽഹി രാജാക്കന്മാർ ലോക ചക്രവർത്തിമാരായിരുന്നു. അപ്പൊ ആ ഒരു കാലഘട്ടം വരെ ഈ ഹസ്തിനപുരത്തിലെ രാജാക്കന്മാരാണ് ഈ ലോകം മുഴുവനും, ഈ ഒരു പ്രപഞ്ചം, നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനും ഭരിച്ചിരുന്നത് അവരായിരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം മാത്രമാണ് ചേഞ്ചസ് വന്നിട്ടുള്ളത്. അതായത് കലികാലത്തിന്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ എന്ത് തന്നെയായിരുന്നു, ആ പഴയ അതേ പ്രഭാവത്തില് അതേപോലെ രാജകീയമായിട്ട് ഭരണം ഉണ്ടായിരുന്നു. മാതാവിന്റെ ഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ മഹാരാജാവ് പരീക്ഷിത് ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു. ആകയാൽ ഒരു ബ്രാഹ്മണപുത്രന്റെ ദ്വേഷം നിമിത്തമുള്ള അകാല മൃത്യുവിൽ നിന്നും അദ്ദേഹത്തെ നിശ്ചയമായും രക്ഷിക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടു ശൃംഗി, അതായത് ആ ഒരു ഏത് മഹർഷിയായിരുന്നു അത്? മഹർഷിയുടെ പേര് മറന്നുപോയി. അദ്ദേഹത്തിന്റെ കഴുത്തിൽ പാമ്പിനെ കൊണ്ടിട്ടത് കൊണ്ടാണല്ലോ മകനായിട്ടുള്ള ശൃംഗി പരീക്ഷിത് മഹാരാജാവിനെ ശപിക്കുന്നത്. അപ്പൊ സമീക മഹർഷിയുടെ കഴുത്തില് പാമ്പിനെ കൊണ്ടിട്ടു നമ്മുടെ പരീക്ഷിത് മഹാരാജാവ്. അതുകൊണ്ട് ഉള്ള ദേഷ്യം വന്നിട്ടാണ് ശൃംഗി പരീക്ഷത്തിനെ ശപിക്കുന്നത്. അപ്പോ ഇവിടെ പറയാണ് ഗർഭസ്ഥ ശിശു ആയിരിക്കുമ്പോ തന്നെ ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ആളാണ് പരീക്ഷിത് മഹാരാജാവ്. അങ്ങനെയുള്ള പരീക്ഷിത് മഹാരാജാവിനെ ഈ ബ്രാഹ്മണ ശാപത്തിൽ നിന്ന് സംരക്ഷിക്കാൻ ഭഗവാൻ സാധിക്കില്ലേ? തീർച്ചയായിട്ടും സാധിക്കും അല്ലെ? ഭഗവാൻ സംരക്ഷിക്കാൻ സാധിക്കാണ്ടേ അല്ല, പക്ഷെ കലിയുടെ പ്രവർത്തനം അത്രയും സ്ട്രോങ് ആയി കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഇവിടെ കാണിച്ചു തരുന്നത്. അതായത് ഒരു ബ്രാഹ്മണര് പോലും ദുഷിച്ചു പോവാണ്. ശരിക്കും ഒരു ബ്രാഹ്മണൻ ചെയ്യാൻ പാടില്ലാത്തൊരു പ്രവൃത്തിയാണ് ശൃംഗി അവിടെ ചെയ്തത്. കാരണം രാജ്യത്തിലുള്ള എല്ലാ ജനങ്ങളെയും വളരെ മനോഹരമായിട്ട് വളരെ ധാർമ്മികമായിട്ട് പുലർത്തി പോകുന്ന ഒരു രാജാവായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. അദ്ദേഹം ഇട്ട ആ സമീക മഹർഷിയുടെ കഴുത്തിലിട്ട പാമ്പാവട്ടെ ജീവനില്ലാത്ത പാമ്പായിരുന്നു, ചത്തുപോയ പാമ്പാണ് അല്ലെ, ഒരു ഉപദ്രവം ചെയ്യുന്ന പാമ്പല്ല. അപ്പൊ അത് ചെറിയൊരു തെറ്റാണ്, അപരാധമാണ്, തെറ്റല്ല എന്നല്ല പറയുന്നത്. പക്ഷെ അത് ക്ഷമിക്കത്തക്കതായിട്ടുള്ള അപരാധമായിരുന്നു. പക്ഷെ ഒന്നും നോക്കാതെ എടുത്തു ചാടിയുള്ള ഒരു ശാപം, അത് കലിയുഗത്തിന്റെ ആ ഒരു സൂചനയാണ്, ആദ്യ സൂചനയാണെന്നാണ് പറയുന്നത്. ആദ്യ സൂചന അത്രത്തോളം അതിബുദ്ധിമാനും ശക്തനുമായ രാജാവായ പരീക്ഷിത് മഹാരാജാവിനെ ശപിച്ചതിൽ പ്രകടമാക്കപ്പെട്ടു. ഇപ്പൊ ഒരു ബ്രാഹ്മണൻ ശരിക്കും എന്താ ചിന്തിക്കേണ്ടത്? എല്ലാവർക്കും നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കണം അല്ലെ? അപ്പൊ നന്മ ചെയ്യുന്ന ഒരു രാജാവിനെ ഒരിക്കലും ഇല്ലാതെയാക്കാൻ ശ്രമിക്കരുതായിരുന്നു ശൃംഗി. നിസ്സഹായരായ പ്രജകളുടെ സംരക്ഷകനാണ് രാജാവ്. മാത്രവുമല്ല അവരുടെ ക്ഷേമവും സമാധാനവും സമൃദ്ധിയും അദ്ദേഹത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നിർഭാഗ്യവശാൽ അധപതിച്ച കലിയുഗത്തിന്റെ ദുഷ്പ്രേരണയാൽ ഹതഭാഗ്യനായ ഒരു ബ്രാഹ്മണപുത്രൻ നിരപരാധിയായ പരീക്ഷിത് മഹാരാജാവിനെ ശപിക്കാൻ നിയുക്തനാക്കപ്പെടുകയും അപ്രകാരം രാജാവിന് 7 ദിവസങ്ങൾക്കകം മൃത്യു വരിക്കാൻ തയ്യാറാകേണ്ടതായും വന്നു. ഇവിടെ പറയുന്ന ഒരു വേർഡ് ഉണ്ട്, ഉപയോഗിക്കുന്ന വാക്ക് എന്താണ്? നിയുക്തനാക്കപ്പെട്ടു അല്ലെ, നിയുക്തനാക്കപ്പെടുകയും ചെയ്തു. അതായത് ഭഗവാന്റെ നിശ്ചയമാണ് അവിടെ നടന്നിരിക്കുന്നത്. ശൃംഗി എന്ന് പറയുന്നത് എന്താണ്? ഒരു ഇൻസ്ട്രുമെന്റ് മാത്രം, ഭഗവാന്റെ ഒരു ഉപകരണം മാത്രമാണ്. അപ്പൊ ഭഗവാനാൽ നിയുക്തമാക്കപ്പെട്ടിട്ടാണ് ശൃംഗിയുടെ ശാപം വരുന്നത്. കാരണം ഇവിടെ കലികാലം ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ 7 ദിവസം കൊണ്ട് മൃത്യു വരിക്കാൻ സ്വയം തയ്യാറാകുകയാണ് ചെയ്തത് ആര്? പരീക്ഷിത് മഹാരാജാവ്. ശരിക്കും അത് മാറ്റാൻ ഭഗവാന് സാധിക്കാഞ്ഞിട്ടല്ല, പക്ഷെ ഭഗവാനെ അദ്ദേഹം അത്ര വരെ ഇരിക്കണം എന്നുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ആക്ഷൻ അവിടെ എടുക്കാതിരുന്നത്. അല്ലെങ്കിൽ ഗർഭസ്ഥ ശിശു ഭ്രൂണം തന്നെ നശിച്ചു പോയി, നമ്മൾ കണ്ടു അല്ലെ, ഭ്രൂണം തന്നെ നശിച്ചു പോയ ആ ഭ്രൂണത്തെയാണ് ഭഗവാൻ പുനരുജ്ജീവിപ്പിച്ച് ഇത്ര വരെ കൊണ്ടുവന്നത്. വിഷ്ണു ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുന്നവൻ എന്ന വിശേഷ ഖ്യാതി പരീക്ഷിത് മഹാരാജാവിന് ഉണ്ട്. വിഷ്ണുരാധൻ എന്നാണ് പരീക്ഷിത് മഹാരാജാവിനെ അറിയപ്പെടുന്നത്. വിഷ്ണുവിനാൽ സംരക്ഷിക്കപ്പെടുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. ബ്രാഹ്മണപുത്രനാൽ അനർഹമായി ശപിക്കപ്പെട്ടപ്പോൾ സ്വരക്ഷയ്ക്കായി ഭഗവത് കൃപയെ അഭ്യർത്ഥിക്കുവാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നുവെങ്കിലും
ഒരു ശുദ്ധ ഭക്തനാകിയാൽ അദ്ദേഹം അത് ആഗ്രഹിച്ചില്ല. ഒരു ശുദ്ധ ഭക്തൻ അനർഹമായ ഒരു ആനുകൂല്യവും ഒരിക്കലും ഭഗവാനോട് അർത്ഥിക്കുകയില്ല. അപ്പൊ ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തനായതിന്റെ ക്വാളിറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്കും കൂടി പറഞ്ഞു തരികയാണ്, നമ്മൾ അർഹിക്കുന്നത് ഭഗവാൻ അറിഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അനർഹമായത് നമ്മൾ യാചിച്ച് വാങ്ങാൻ പോകരുത് എന്നാണ് ഇവിടെ നമുക്കൊരു സൂചന തരുന്നത്, അല്ലെ? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ ഒരിക്കലും അങ്ങനെ ഭഗവാനോട് യാചിച്ച് ഒന്നും വാങ്ങിക്കില്ല. അത് അങ്ങനെ ഒരു ആഗ്രഹം ആർക്കുണ്ടാവില്ല? ഒരു ശുദ്ധ ഭക്തന് ഉണ്ടാവില്ല. തന്റെ മേലുള്ള ബ്രാഹ്മണ ശാപം നീതിയുക്തമല്ലെന്ന് മറ്റെല്ലാവർക്കും എന്ന പോലെ പരീക്ഷിത് മഹാരാജാവിനും അറിയാമായിരുന്നുവെങ്കിലും അതിനെ പ്രതിരോധിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. എന്തെന്നാൽ കലിയുഗം ആരംഭിച്ചു എന്നും ആകയാൽ അതിന്റെ ആദ്യ ലക്ഷണമായ അത്യന്തം പ്രഗത്ഭരായ ബ്രാഹ്മണ സമൂഹത്തിന്റെ അധപതനവും ആരംഭിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു. പ്രവാഹത്തിൽ ഇടപെടാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. എന്നാൽ അത്യന്തം ഉത്സാഹത്തോടു കൂടിയും സമുചിതമായും മരണത്തെ അഭിമുഖീകരിക്കാൻ അദ്ദേഹം സ്വയം തയ്യാറെടുത്തു. ഭാഗ്യശാലിയാകയാൽ മൃത്യുവിനെ വരിക്കാൻ സ്വയം സജ്ജനാകാനായി അദ്ദേഹത്തിന് 7 ദിനമെങ്കിലും ലഭിച്ചു. അപ്രകാരം ശ്രേഷ്ഠ സാധ്യവും ഭഗവത് ഭക്തനുമായ ശുകദേവ ഗോസ്വാമിയുടെ സംസർഗത്തിൽ അദ്ദേഹം ആ സമയത്തെ ഉചിതമാം വിധം വിനിയോഗിച്ചു. അപ്പോ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? കലിയുഗത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വന്നിരിക്കുന്നത് ബ്രാഹ്മണരുടെ അധപതനമാണ്. ശരിക്കും ബ്രാഹ്മണരാണ് ഒരു ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഏറ്റവും വലിയ കീ പെർഫോമൻസ് ചെയ്യുന്നത് ആരാണ്? ബ്രാഹ്മണരാണ്, അല്ലെ? അവരാണ് വേദങ്ങൾ പഠിച്ച് യഥാർത്ഥത്തിൽ അത് പാഠനം ചെയ്യുക. ഇതാണ് ബ്രാഹ്മണരുടെ ജോലി. അപ്പൊ അത് ചെയ്യേണ്ടത് അവരാണ്. അപ്പൊ അവരാണ് ഒരു സമൂഹത്തെ മുഴുവനും മുന്നോട്ട് ഭക്തിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥ മാർഗത്തിലേക്ക് നയിക്കേണ്ടത്. ആ പാത തുറന്ന് കാണിച്ചു കൊടുക്കേണ്ടത് ബ്രാഹ്മണരാണ്. ആദ്യം ദുഷിച്ചു പോയിരിക്കുന്നത് ആരാണ്? ബ്രാഹ്മണ കുടുംബമാണ്, ബ്രാഹ്മണ കുലമാണ് നശിച്ചു പോയിരിക്കുന്നത്. അപ്പൊ നമുക്ക് കാണാൻ പറ്റും, ബ്രാഹ്മണരൊക്കെ എന്താ ചെയ്യുന്നത്? അവർക്ക് ഹയർ പൊസിഷനിലുള്ള ജോലി മാത്രമേ വേണ്ടൂ. അവർക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെറും ഒരു പ്രൊഫഷൻ, ചോദിച്ച് പണം വാങ്ങുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഇല്ല, അല്ലെ? അപ്പൊ ഒരു പ്രൊഫഷൻ മാത്രമായിട്ട് ബ്രാഹ്മണ സമൂഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ബ്രാഹ്മണ സമൂഹം അധപതനം ആരംഭിച്ചത് ശൃംഗിയാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് തെറ്റായ ഒരു ശാപത്തിലൂടെ. പരീക്ഷിത് മഹാരാജാവിനെ പോലെ ജനങ്ങളെ അത്രമേൽ സംരക്ഷിക്കുന്ന ഒരു യഥാർത്ഥ രാജാവിനെ അനാവശ്യമായി ശപിച്ചതിലൂടെ ബ്രാഹ്മണ കുടുംബം തന്നെ, ആ ബ്രാഹ്മണരുടെ സമൂഹം തന്നെ അധപതനം സംഭവിച്ചു. അപ്പോ പരീക്ഷിത് മഹാരാജാവ് അതിനെ റെക്ടിഫൈ ചെയ്യാനല്ല പോയത്. അദ്ദേഹം കാലപ്രവാഹത്തെ തടയാൻ ശ്രമിച്ചില്ല, കാലപ്രവാഹത്തിൽ ഇടപെടാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. കാരണം കലികാലമാണ്. ആ കാലത്തെ പോയി ഇന്റർഫിയർ ചെയ്യാൻ ആരാഗ്രഹിച്ചില്ല? പരീക്ഷിത് മഹാരാജാവ് ആഗ്രഹിച്ചില്ല. പകരം അദ്ദേഹം എന്താ ചെയ്തത്? മരണത്തെ സ്വയം അഭിമുഖീകരിക്കാൻ തീരുമാനിച്ചു, അതിനെ തയ്യാറെടുത്തു. അപ്പോ 7 ദിവസം ഭാഗ്യത്തിന് കിട്ടി പരീക്ഷിത് മഹാരാജാവിന് എന്നാണ് പറയുന്നത്. നമുക്കൊന്നും കിട്ടാത്തൊരു ഭാഗ്യമാണ്, അല്ലെ? ഇനി 7 ദിവസമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യാ? നമ്മളുള്ള പ്രോപ്പർട്ടി ആരുടെ പേരിലാണ് എഴുതി വെക്കേണ്ടത്, അല്ലെ? ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പൊ അതാണ് നമ്മൾ ചിന്തിക്കുക. ഒരിക്കലും ഭാഗവതം ശ്രവിക്കുക, എല്ലാം ഇട്ടെറിഞ്ഞിട്ട് നമ്മൾ ഭാഗവതം കേൾക്കാനോ ഭഗവാന്റെ സേവനത്തിന് പോവാനോ നമ്മൾ തയ്യാറാവില്ല, അല്ലെ? നമ്മൾ വിചാരിക്കും പരമാവധി എങ്ങനെ ഏത് ഡോക്ടറെ കാണിച്ചാലാണ് എന്റെ ആയുസ് കൂട്ടിക്കിട്ടുക എന്ന് വിചാരിച്ച് നമ്മൾ നോക്കും, അല്ലെ? എന്ത് ഓപ്പറേഷൻ ആണ്, എന്ത് സർജറിയാണ് ചെയ്യേണ്ടത് എന്ന് വിചാരിക്കും നമ്മൾ. പക്ഷെ പരീക്ഷിത് മഹാരാജാവ് അതൊന്നും ചെയ്തില്ല. പരീക്ഷിത് മഹാരാജാവ് നേരെ സുഖദേവ ബ്രഹ്മർഷിയെ കാണാനിടയായി. അദ്ദേഹം ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്, അങ്ങോട്ട് പോയി കാണല്ല ചെയ്തത്. കാര്യം ഭഗവാന്റെ ഭക്തന്മാർക്ക് അങ്ങനെയാണ്, അല്ലെ? ഭഗവാന്റെ ഭക്തന്മാർക്ക് മനസ്സിലാകും ആർക്കാണ് യഥാർത്ഥത്തിലുള്ള ആധ്യാത്മിക ജ്ഞാനം ലഭിക്കേണ്ടത്. അതുകൊണ്ടാണ് ഗുരു ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. പരീക്ഷിത് മഹാരാജാവിനെ ഇങ്ങോട്ട് വന്ന് ദർശിക്കുകയാണ് ചെയ്തത് സുഖദേവ ബ്രഹ്മർഷി. അദ്ദേഹം ശ്രീമദ് ഭാഗവതം ഗംഗയുടെ തീരത്തിരുന്നുകൊണ്ട് ഉപദേശിച്ചു കൊടുക്കുമ്പോ പരീക്ഷിത് മഹാരാജാവിന് തന്റെ രാജ്യം, ഭാര്യ, മക്കള്, അതുപോലെ സർവസമ്പത്ത് ഇതൊക്കെ ഉപേക്ഷിക്കുക മാത്രല്ല, തന്റെ ജലപാനം പോലും ഭക്ഷണം പോലും ഉപേക്ഷിക്കാൻ ആർക്ക് സാധിച്ചു? പരീക്ഷിത് മഹാരാജാവിന് സാധിച്ചു. അങ്ങനെയാണ് പരീക്ഷിത് മഹാരാജാവ് ശ്രീമദ് ഭാഗവതം സുഖദേവ ഗോസ്വാമിയുടെ അധരത്തിൽ നിന്ന് ശ്രവിക്കുകയുണ്ടായത്. അപ്പൊ 7 ദിനം ലഭിച്ചത് ഉചിതമാംവിധം വിനിയോഗിക്കുകയാണ് ചെയ്തത് ആര്? പരീക്ഷിത് മഹാരാജാവ്. ഓം നമോ ഭഗവതേ വാസുദേവായ. തദിദം ശ്രോതുമിച്ഛാമോ ഗതിതും യദി മന്യസേ ബ്രൂഹി ന ശ്രദ്ധദാനാനാം യസ്യജ്ഞാനമദാച്ഛുകഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദിദം ശ്രോതുമിച്ഛാമോ ഗതിതും യദി മന്യസേ
പ്രതിതം ഇതം സോണം ക്ഷാമോ ശ്രദ്ധാനാനാം യസ്യ ജ്ഞാനമതാച്യുതഃ ഹരേ കൃഷ്ണ. തത് എല്ലാം ഇതം ഇത് ശ്രോതും ശ്രവിക്കാനായി ഇച്ഛാമഹ എല്ലാവരും ആഗ്രഹിക്കുന്നു, ഗതിതും ആഖ്യാനം ചെയ്യാനായി യതി എങ്കിൽ, മന്യസെ അങ്ങ് വിചാരിക്കുന്നു, ബ്രൂഹി ദയവായി വർണ്ണിച്ചാലും, ഞങ്ങൾ ശ്രദ്ധാനാനാം അത്യന്തം ആദരപൂർണരായവർ, യസ്യ ആരുടെ, ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനം അതാത് നൽകി, ശുഖഃ ശ്രീ സുഖദേവ ഗോസ്വാമി. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. സുഖദേവ ഗോസ്വാമി ആർക്കാണോ അതീന്ദ്രിയ ജ്ഞാനം പകർന്നു നൽകിയത്, അദ്ദേഹത്തെ പരീക്ഷിത് മഹാരാജാവ് അദ്ദേഹത്തെ കുറിച്ച് സാദരം ശ്രവിക്കാൻ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നു, ദയവായി ഈ വിഷയത്തെ കുറിച്ച് അരുളി ചെയ്താലും. അപ്പോ സുഖദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിനാണ് ഈ ശ്രീമദ് ഭാഗവതം ആദ്യം തന്നെ ഉപദേശിച്ചതിൽ. അങ്ങനെയുള്ള ആ ശ്രോതാവായിട്ടുള്ള ആ പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് ഞങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹം ഉണ്ടെന്ന് ശൗനകാദി മഹർഷിമാര് സൂത ഗോസ്വാമിയോട് നൈമിഷാരണ്യത്തിൽ വെച്ച് പറയാണ്. ദയവായി ആ വിഷയത്തെ കുറിച്ച് അരുളി ചെയ്താലും. ദയവായി എന്റെ ഭക്തനാണല്ലേ ഭഗവാന്റെ പരീക്ഷിത് മഹാരാജ് എന്ന് പറയുന്നത്, ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ആളാണ്. അപ്പൊ ഭക്തന്മാരെ കുറിച്ച് കേൾക്കാൻ ഭക്തന്മാർക്ക് താല്പര്യമുണ്ട്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. പരീക്ഷിത് മഹാരാജാവിന്റെ ജീവിതത്തിലെ അവശേഷിച്ച 7 ദിനങ്ങൾ സുഖദേവ ഗോസ്വാമി അദ്ദേഹത്തിന് അതീന്ദ്രിയ ജ്ഞാനം പകർന്നു നൽകി. ഉത്സാഹിയായ വിദ്യാർത്ഥിയെ പോലെ പരീക്ഷിത് മഹാരാജാവ് അദ്ദേഹത്തിൽ നിന്നും ഉചിതമാം വണ്ണം ശ്രവിച്ചു. ശ്രീമദ് ഭാഗവതത്തിന്റെ അവണ്ണമുള്ള ആധികാരികമായ ശ്രവണ കീർത്തനങ്ങളുടെ ഫലം ശ്രോതാവിനും വക്താവിനും തുല്യമായി ലഭിച്ചു. ഭാഗവതത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്ന നവവിധ അതീന്ദ്രിയ ഭക്തിയുടെ സേവന മാർഗങ്ങളിൽ എല്ലാമോ, അല്ലെങ്കിൽ അവയിൽ ചിലതോ, അല്ലെങ്കിൽ അവയിൽ ഏതെങ്കിലും ഒന്നുപോലുമോ യഥാവിധം അനുഷ്ഠിച്ചാൽ ഒരേപോലെ പ്രയോജനപ്രദമാകുന്നു. അപ്പോ ഇവിടെ പറയുന്നു, പരീക്ഷിത് മഹാരാജാവിന്റെ ജീവിതത്തിലെ 7 ദിവസം, ബാക്കിയുള്ള 7 ദിവസം സുഖദേവ ഗോസ്വാമി അതീന്ദ്രിയ ജ്ഞാനം പകർന്നു നൽകി. ഇത് എങ്ങനെയാണ് ഉചിതമായിട്ട് പറയുന്നത്? ഒരു ഉത്സാഹിയായ വിദ്യാർത്ഥിയായ പോലെ പരീക്ഷിത് മഹാരാജാവ് സുഖദേവ ബ്രഹ്മർഷിയിൽ നിന്ന് കേൾക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? അത് ഒരാൾക്ക് മാത്രം, കേൾക്കുന്ന ആൾക്ക് മാത്രമല്ല, പറയുന്ന ആൾക്കും തുല്യമായിട്ട് അതിന്റെ ഗുണം ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. ശ്രവണ കീർത്തനങ്ങളുടെ ഫലം ശ്രോതാവിനും വക്താവിനും തുല്യമായി ലഭിച്ചു. ഇത് വളരെ സത്യമാണ്. കാരണം ഞാൻ ശ്രീമദ് ഭാഗവതം വായിക്കുന്നത് ആദ്യം വായിക്കുക, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഞാന് ജസ്റ്റ് ഒരു ബ്ലൈൻഡ് റീഡിങ്, അത് നമ്മളാർക്കും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നൊന്നുമില്ലല്ലോ. പക്ഷെ ഒരു ആഗ്രഹം ഉണ്ടായി, ഇത് മുഴുവൻ വായിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെ ബ്ലൈൻഡ് റീഡിങ്. ഇപ്പൊ ഭഗവാനായിട്ട് ഇല്ല, ഇത് പഠിച്ചു പോകണം എന്ന് പറഞ്ഞുകൊണ്ടാവണം നമുക്ക് ഇവിടെ ക്ലാസ് എടുക്കാനുള്ള ഒരു ഡ്യൂട്ടി തന്നത്, അല്ലെ? അപ്പൊ പഠിച്ചുകൊണ്ട് പോവുക. അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോ ഞാനും പഠിക്കുന്നു. ഇപ്പൊ പലപ്പോഴും ഞാൻ ക്ലാസ്സിൽ ട്രെയിൻ ചെയ്തൊന്നും അല്ല, അതായത് ശ്ലോകം വായിച്ചിട്ടോ പഠിച്ചിട്ടോ അല്ല. പക്ഷെ ഇത് വായിക്കുമ്പോൾ, ഇത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ എന്റെ ബ്രെയിനകത്തേക്കും കൂടെ അത് ഫീഡ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുപോലെ ശ്രീമദ് ഭാഗവതത്തിന്റെ ഒരു മഹത്വം അതാണ്, പറയുന്നയാളിനും കേൾക്കുന്ന ആളിനും തുല്യമായിട്ട് അതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നു എന്നുള്ളത്. ഭാഗവതത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്ന നവവിധ അതീന്ദ്രിയ ഭക്തിയുത സേവന മാർഗങ്ങളിൽ എല്ലാമോ, അല്ലെങ്കിൽ അവയിൽ ചിലതോ, അല്ലെങ്കിൽ അവയിൽ ഏതെങ്കിലും ഒന്നുപോലുമോ യഥാവിധം അനുഷ്ഠിച്ചാൽ ഒരേപോലെ പ്രയോജനപ്രദമാകുന്നു. ഇപ്പോ നവവിധ ഭക്തി അത് എങ്ങനെ ചെയ്താലും പ്രയോജനമാണ്. ഒന്നായിട്ട് ചെയ്താലും പ്രയോജനമാണ്, എല്ലാം ചെയ്താലും പ്രയോജനമാണ്, കുറച്ച് ചെയ്താലും പ്രയോജനമാണ്. ഒരെണ്ണത്തിലൂടെ ആണെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാന്റെ ഭക്തിയിലേക്ക് കുറച്ച് ഭക്തി നമുക്ക് ലഭിക്കുമ്പോൾ എല്ലാം ചെയ്താലും കിട്ടും, അല്ലെ? അപ്പൊ ഏതായാലും എങ്ങനെയായാലും എന്താണ് ബെനിഫിറ്റ് ആണ്, ഒരുപോലെ പ്രയോജനപ്രദമാകുന്നു. ഒന്നിനേക്കാൾ മെച്ചം എന്നല്ല പറയുന്നത്, എല്ലാം ഒരുപോലെ പ്രയോജനപ്രദമാകുന്നു. ശ്രവണമെന്നും കീർത്തനമെന്നുമുള്ള ആദ്യത്തെ 2 പ്രധാന പ്രക്രിയകൾ ഗൗരവപൂർവ്വം അനുഷ്ഠിച്ചവരായിരുന്നു മഹാരാജാവ് പരീക്ഷിത്തും സുഖദേവ ഗോസ്വാമി. ഇവിടെ സുഖദേവ ഗോസ്വാമി വക്താവാണ്, അല്ലെ? അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? കീർത്തിക്കുകയാണ് ചെയ്യുന്നത് ഭഗവാനെ. പരീക്ഷിത് മഹാരാജാവ് എന്താ ചെയ്യുന്നത്? ശ്രോതാവാണ്, അല്ലെ? കേൾക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ശ്രവണമാണ്. അപ്പൊ ഈ രണ്ടും എന്താണ് ഗൗരവപൂർവ്വം അനുഷ്ഠിച്ചവരായിരുന്നു ഇവര് 2 പേരും എന്നാണ് പറയുന്നത്. ആകയാൽ ഇരുവരും അവരുടെ സ്തുത്യർഹമായ യത്നത്തിൽ വിജയികളായി തീർന്നു. അത്തരം ഗൗരവപൂർണമായ ശ്രവണ കീർത്തനത്തിലൂടെ മാത്രമേ അതീന്ദ്രിയ സാക്ഷാത്കാരം പ്രാപ്തമാകൂ. നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ശ്രവണത്തിന് ഉദാഹരണം പരീക്ഷിത് മഹാരാജാവിനെ പറയും, അല്ലെ? കീർത്തനത്തിന് ഉദാഹരണം ആരെ പറയും? സുഖദേവ ബ്രഹ്മർഷിയെ പറയും. അപ്പൊ അവര് 2 പേരും താങ്കളുടെ ആ ഒരു യത്നത്തില് വിജയികളായി തീർന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഗൗരവപൂർണമായിട്ടുള്ള ശ്രവണത്തിലൂടെ അല്ലെങ്കിൽ കീർത്തനത്തിലൂടെ മാത്രമേ അതീന്ദ്രിയ സാക്ഷാത്കാരം പ്രാപിക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ
അത് സാധ്യമല്ല. ഈ കലിയുഗത്തിൽ ഒരുതരം ആത്മീയ ഗുരുവും ശിഷ്യരും വളരെ പരസ്യപ്പെടുത്തുന്നുണ്ട്. ഗുരുവിൽ നിന്നും ഉദ്ഭൂതമാകുന്ന വൈദ്യുത തരംഗങ്ങളിലൂടെ ഗുരു ആത്മീയ ശക്തി ശിഷ്യനിൽ നിവേശിപ്പിക്കുകയും ശിഷ്യന് ആഘാതം അനുഭവപ്പെടുകയും ചെയ്യുന്നതായി പറയപ്പെടുന്നു. ശിഷ്യൻ അബോധാവസ്ഥയിലായി തീരുകയും ഗുരു സംഭരിച്ചു വെച്ച തന്റെ ആത്മീയ ശക്തി എന്ന് പറയപ്പെടുന്നതിന്റെ ശോഷണത്തിൽ പരിതപിക്കുകയും ചെയ്യുന്നു. ഈ യുഗത്തിൽ ഇത്തരം വ്യാജ പരസ്യങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. പാവം സാധാരണക്കാർ അത്തരം പരസ്യങ്ങളുടെ ഇരകളായി തീരുകയും ചെയ്യുന്നു. ഇവിടെ ഒരു ചെറിയ പരിഹാസം കലർന്നിട്ടാണ് ഇവിടെ പറയുന്നത്. ഈ ആധുനിക കാലത്ത് ഗുരു ശിഷ്യ ബന്ധത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഗുരു തന്റെ ആധ്യാത്മിക ശക്തി മുഴുവൻ തന്റെ ശിഷ്യനിലേക്ക് ഒരു വൈദ്യുത തരംഗം പ്രവേശിപ്പിക്കുന്നത് പോലെ അങ്ങനെ സന്നിവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഗുരുവിൽ നിന്നും അത് ശോഷണം സംഭവിക്കുന്നു, ശിഷ്യന് അതിന്റെ പോഷണം, അതിന്റെ അധികം അല്ലെ, ആ ഒരു അറിവ് കൂടുതൽ കിട്ടുന്നു, ഗുരുവിൽ നിന്ന് ഇല്ലാതെയാവുന്നു. ഇത് ആധുനികമായിട്ടുള്ള ഒരു പരസ്യപ്പെടുത്തലാണ്. പക്ഷെ അതല്ല ശരി എന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. കാരണം എന്തുകൊണ്ടാണ്? ഒരു വിദ്യ പകർന്നു കൊടുക്കുമ്പോൾ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ, ഒരിക്കലും കുറഞ്ഞു പോവില്ല, ആ ശോഷണം സംഭവിക്കില്ല. അപ്പൊ സാധാരണക്കാർ ഇങ്ങനെയുള്ള പരസ്യങ്ങളുടെ ഇരയായി തീർന്നു. ശ്രീ ശുകദേവ ഗോസ്വാമിയുടെയും അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠ ശിഷ്യനായ പരീക്ഷിത് മഹാരാജാവിന്റെയും ഇടപെടലുകളിൽ അപ്രകാരമുള്ള യാതൊരു നാടോടി കഥകളും നാം കാണുന്നില്ല. അപ്പൊ ഇതുപോലെയുള്ള എന്താണ് പൊടിപ്പും തൊങ്ങലും വെച്ചുള്ള കഥയൊന്നും ഇവിടെ ഇല്ല. ശുകദേവ ബ്രഹ്മർഷിയുടെ പരീക്ഷിത് മഹാരാജാവിന്റെയും കാര്യത്തിൽ ഇല്ല. ഭക്തിയോടുകൂടി മഹർഷി ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുകയും ശ്രേഷ്ഠനായ രാജാവ് അദ്ദേഹത്തിൽ നിന്ന് യഥോചിതം ശ്രവിക്കുകയും ചെയ്തു. രാജാവിന് ഗുരുവിൽ നിന്നും യാതൊരുവിധ വൈദ്യുതാഘാതവും അനുഭവപ്പെടുകയോ അല്ലെങ്കിൽ സ്നാനം സ്വീകരിക്കുമ്പോൾ രാജാവ് അബോധാവസ്ഥയിലായി തീരുകയോ ചെയ്തതുമില്ല. ആയതിനാൽ ആരും വേദജ്ഞാനത്തിന്റെ ചില കപട പ്രതിനിധികൾ പ്രചരിപ്പിക്കുന്ന പ്രമാണയുക്തമല്ലാത്ത പരസ്യത്തിന്റെ ഇരകളായി തീരരുത്. ഉത്സുകമായ ശ്രവണത്തിലൂടെ ശുകദേവ ഗോസ്വാമിയിൽ നിന്നും പരീക്ഷിത് മഹാരാജാവിന് ജ്ഞാനം പകർന്നു ലഭിക്കാൻ നൈമിഷാരണ്യത്തിലെ ഋഷിമാർ മഹാരാജാവ് പരീക്ഷത്തിനെ കുറിച്ച് ശ്രവിക്കുവാൻ അങ്ങേയറ്റം ആദരപൂർണരായിരുന്നു. അതീന്ദ്രിയ ജ്ഞാനം സ്വീകരിക്കേണ്ടുന്ന ഏക മാർഗം ആധികാരികനായ ഗുരുവിൽ നിന്നുള്ള ഉത്സുകമായ ശ്രവണമാകുന്നു. അത്ഭുതകരങ്ങളായ ഫലങ്ങൾക്കായി ഔഷധ അഭ്യാസങ്ങളുടെയോ അല്ലെങ്കിൽ ഗൂഢമായ മാസ്മരിക വിദ്യകളുടെയോ യാതൊരു ആവശ്യവുമില്ല. പ്രക്രിയ ലളിതമാണ്. എന്തെന്നാൽ ആത്മാർത്ഥതയുള്ളവർക്ക് മാത്രമേ അഭികാമ്യമായ ഫലം കൈവരിക്കാനാവൂ. അപ്പോ ഇങ്ങനെയുള്ള മാജിക്കൽ ഇമ്പാക്ട് ഒന്നും എവിടെ ഉണ്ടാവില്ല? ശ്രീമദ് ഭാഗവത ശ്രവണത്തിൽ ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ നമ്മൾ ഇങ്ങനെ വിനയത്തോടു കൂടി ഗുരുവിൽ നിന്ന്, യഥാർത്ഥ ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് ശ്രവിക്കണം. ആധുനിക കാലത്തിൽ, അതായത് ഈ കലികാലത്തിൽ ആധ്യാത്മിക ആചാര്യൻ ഒക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ് അല്ലെ. അതുകൊണ്ടാണ് നമുക്ക് ശില പ്രഭുപാദർ അദ്ദേഹത്തിന്റെ പുസ്തകം എന്താ പറയാ, ഒരു 10,000 വർഷത്തേക്ക് എല്ലാവരെയും ഭഗവത്ധാമത്തിൽ എത്തിക്കാൻ ഉതകുന്നതാണ് ശില പ്രഭുപാദരുടെ പുസ്തകം എന്നാണ് പറയുന്നത്. അപ്പോ നമുക്ക് ആ ശില പ്രഭുപാദരുടെ പാതാരവിന്ദങ്ങളിൽ മുറുകെ പിടിക്കാം. അദ്ദേഹമാണ് നമ്മളെ വഴി കാട്ടിക്കൊണ്ടുപോകുന്നത്. ശുകദേവ ബ്രഹ്മർഷിയുടെ ആ ഒരു ആധ്യാത്മിക പരമ്പര അല്ലെ, ഗുരുശിഷ്യ പരമ്പരയിലൂടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഗുരുവാണ്, ആധ്യാത്മിക ആചാര്യനാണ് ശില പ്രഭുപാദർ. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ നമുക്ക് ശ്രീമദ് ഭാഗവതം ശ്രവിക്കാം. എങ്ങനെയാണോ ശൗനകാദി മഹർഷിമാരും പരീക്ഷിത് മഹാരാജാവും ഒക്കെ ശ്രവിച്ചത് അതുപോലെ അല്ലെ, ആധ്യാത്മിക ഗുരുക്കന്മാരുടെ വാക്കുകളിലൂടെ നമുക്ക് പോകാം. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, नित्याय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। सर्वं